ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആയിട്ടാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച കുറച്ച് പ്രോഡക്റ്റുകൾ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്തിരുന്നു. അതിൽ ഒരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ബാക്കിയുള്ള പ്രോഡക്റ്റ്സിൻ്റെ റിവ്യൂ നമുക്ക് വരും ദിവസങ്ങളിൽ നോക്കാം. നാലഞ്ച് ബ്യൂട്ടി പ്രോഡക്റ്റ്സുകളാണ് മേടിച്ചിരുന്നത്. അപ്പം ഇതിൽ നമുക്ക് ഒരു പ്രോഡക്റ്റ്സിൻ്റെ റിവ്യൂ ആണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് ബോക്സ് ഓപ്പൺ ചെയ്യാം. ഇത്രയും പ്രോഡക്റ്റ്സുകളാണ് ഞാൻ മേടിച്ചത്. അപ്പം ഇത് വന്നിട്ട് നമ്മളെ ഫ്രൂട്ട് ഓഫ് ദി എർത്തിൻ്റെ ഫെയർനെസ് ജെല്ലാണ്. അപ്പം ഇതിൻ്റെ റിവ്യൂ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ജസ്റ്റ് ബാക്കിയുള്ള പ്രോഡക്റ്റ്സിനെ കൂടെ നമുക്ക് നോക്കാം. ഇത് ഷാമ്പു ആണ്, ഫ്രൂട്ട് ഓഫ് ദി എർത്തിൻ്റെ ഷാമ്പു ആണ്. ഇത് സോഫ്റ്റ് വാഷ് സോപ്പാണ്. ഇത് വന്നിട്ട് സലോണിൻ്റെ ഹെർബൽ ഓയിലാണ്, മസാജിങ് ഓയിലാണ്. ഇത് സ്കൊളോക്കയുടെ നല്ലൊരു വൈറ്റനിങ് ക്രീമാണ്. ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ റിവ്യൂ ചെയ്യാം. പിന്നെ ഇത് ലിപ് ബാം, അതുപോലെ ഇത് ഫ്രൂട്ട് ഓഫ് ദി എർത്തിൻ്റെ മൂർമെഡ് ഫേഷ്യൽ ബാറാണ്. ഇത് വന്നിട്ട് സ്കൊളോക്കയുടെ അണ്ടർ ഐ ക്രീമാണ്. നമ്മൾ ആ കണ്ണിനടിയിലൊക്കെ കറുപ്പുണ്ടെങ്കിൽ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ നമ്മളിന്ന് ഫ്രൂട്ട് ഓഫ് ദി എർത്തിൻ്റെ ഫെയർനെസ് ജെല്ലിൻ്റെ റിവ്യൂ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, ഇതിനെക്കുറിച്ച് നമ്മൾ പറയുവാണെങ്കിൽ ഈ ജെല്ല് നമ്മളെ സ്കിന്നിനെ നല്ല സോഫ്റ്റും സ്മൂത്തും ആക്കാൻ സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ ആണ് ഈ ജെല്ല് അപ്ലൈ ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്നത്. നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പം ഇത് നമ്മൾ ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ സ്കിന്നിന് യാതൊരുവിധ ഡാമേജും ഉണ്ടാകുന്നില്ല. നമ്മളെ UV റേസിൽ നിന്നും നമുക്ക് നല്ലൊരു പ്രൊട്ടക്ഷനാണ് ഈ ഒരു ഫെയർനെസ് ജെല്ല്. നമ്മൾ ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതി, കഴുകേണ്ട ആവശ്യമില്ല. കഴുകിക്കളയുന്നതല്ല, ജെല്ലാണിത്. ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതി. അപ്പം ഇതിലടങ്ങിയിട്ടുള്ള അലോവേറ SPF 40 എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ ഹാംഫുള്ളായിട്ടുള്ള UV റേസിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. മാത്രമല്ല, നമ്മളെ സ്കിന്നിനെ സൺ ഡാമേജിൽ നിന്നും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇതിലടങ്ങിയിട്ടുള്ള ലിക്വറൈസ് നമ്മുടെ സ്കിന്നിലെ മെലാനിൻ പ്രൊഡക്ഷനെ ഇൻഹിബിറ്റ് ചെയ്യുന്നുണ്ട്. അതുവഴി നമുക്ക് നമ്മുടെ സ്കിന്നിനെ അത് മികച്ചതാക്കി മാറ്റുന്നു. അപ്പം ബാക്കിയുള്ള ഫെയർനെസ് ജെല്ലിനെ അപേക്ഷിച്ച് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇതൊരു നോൺ ഗ്രീസി ആണ്. അതുപോലെ നല്ല നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തും കൊണ്ടും നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രോഡക്റ്റാണിത്. അപ്പം ഞാനിത് യൂസ് ചെയ്തിട്ട് ഇപ്പം ഒരാഴ്ചയായി. എനിക്ക് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. മുഖത്തിന് നല്ലൊരു ഗ്ലോ ഉണ്ട്. ഇപ്പം മുഖത്തുള്ള കരിവാളിപ്പും എല്ലാം മാറിയിട്ടുണ്ട്. അപ്പം നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഇതൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ സ്കിന്നിന് യാതൊരു ഡാമേജും ഉണ്ടാകത്തില്ല. അപ്പം ഇതൊക്കെ ഉപയോഗിക്കുന്നത് നല്ലത് തന്നെയാണ്. പിന്നെ യാതൊരു സൈഡ് എഫക്റ്റുകളും ഉണ്ടാകുന്നില്ല ഇതിനകത്ത് വലുതായിട്ട്. അപ്പോൾ നല്ലൊരു പ്രോഡക്റ്റാണ്. പൊതുവേ ഞാൻ മേടിച്ചിട്ടുള്ള എല്ലാം നല്ല പ്രോഡക്റ്റായിരുന്നു. നല്ല യൂസ്ഫുള്ളായിട്ട് നല്ല പ്രോഡക്റ്റ്സുകളായിരുന്നു എല്ലാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിലോ, നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലോ, താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം. അതിന് നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് കോൾ ചെയ്താലും മതി. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.